ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. 4ാം ക്ലാസ്സിന്റെ ഇംഗ്ലീഷിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി ആണോ അല്ലയോ എന്ന് എനിക്ക് കമന്റ് തരണം കേട്ടോ. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, എങ്കിൽ നമുക്ക് ഹാപ്പി ആയിക്കൊണ്ട് തന്നെ ഒരു പോയം കേട്ടാലോ? നല്ല രസമുള്ള ഒരു നഴ്സറി റൈം ഒക്കെ പോലെയുള്ള ഒരു പോയമാണ്. നല്ല രസമായിട്ട് നമുക്ക് വായിക്കാം. ഓക്കെ, അപ്പൊ ഇതില് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അതായത് ഞാൻ പറഞ്ഞുതരാം. If you're happy and you know it, give a smile. If you're happy and you know it, and you really want to show it. If you're happy and you know it, give a smile. അതായത് നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ, ഹാപ്പി ആണ് എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ എനിക്കൊരു സ്മൈൽ, ഒരു പുഞ്ചിരി നൽകൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ, നിങ്ങൾ ഹാപ്പി ആണെന്ന് നിങ്ങൾക്ക് കാണിക്കണമെങ്കിൽ എനിക്കൊരു സ്മൈൽ തരും. അപ്പൊ എല്ലാവരും ഈ സോങ്ങിന്റെ വരി ചൊല്ലുക, എന്നിട്ട് പുഞ്ചിരിക്കുക. അതിനുശേഷം പറയുന്നത് നോക്കൂ. ഇഫ് യു ആർ സാഡ് ആൻഡ് യു നോ ഇറ്റ്, നിങ്ങൾക്ക് സങ്കടമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇറ്റ്സ് ഓക്കെ ടു ക്രൈ. കരയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് സങ്കടം വന്നാൽ കരയുന്നത് ഒരു പ്രശ്നമല്ല. അത് ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും സങ്കടം വന്നാൽ കരഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ സങ്കടം തീരും എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് കരയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾ സാഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് കാണിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കരയാം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ കരഞ്ഞ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. ആൻഡ് ലാസ്റ്റത്തെ നോക്കൂ. ഇഫ് യു ആർ ഹാംഗ്രി ആൻഡ് യു നോ ഇറ്റ്, ഡു നോട്ട് ഷൗട്ട്. നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്കത് അറിയാമെങ്കിൽ, ദേഷ്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാൻ പാടില്ല? ഷൗട്ട് ചെയ്യാൻ പാടില്ല. നല്ല ഒച്ച ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കാനൊന്നും പാടില്ല. അത് നമ്മൾ കുറച്ച് അടക്കി പിടിക്കേണ്ടതായിട്ടുണ്ട്. ഇഫ് യു ആർ ഹാംഗ്രി ആൻഡ് യു നോ ഇറ്റ് ആൻഡ് യു റിയലി വാണ്ട് ടു ഷോ ഇറ്റ്. ഇഫ് യു ആർ ഹാംഗ്രി ആൻഡ് യു നോ ഇറ്റ്, ഡു നോട്ട് ഷൗട്ട്. ദേഷ്യം വന്നാൽ ഒച്ച ഇടാൻ പാടില്ല. സന്തോഷം വന്നാൽ ചിരിക്കുക, വേണമെങ്കിൽ പൊട്ടിച്ചിരിക്കുക. സങ്കടം വന്നാൽ കരയുന്നതും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ദേഷ്യം വന്നാൽ എന്ത് ചെയ്യാൻ പാടില്ല? ഒച്ച ഉണ്ടാക്കാൻ പാടില്ല. ഇഫ് യു ഹാപ്പി ആൻഡ് യു നോ ഇറ്റ്, ഗീവ് എ സ്മൈൽ. If you happy and you know it and you really want to show it. If you happy and you know it, give a smile. If you're sad and you know it, it's okay to cry. If you're sad and you know it and you really want to show it. If you're sad and you know it, it's okay to cry. If you're hungry and you know it, do not shout. If you're angry and you know it and you really want to show it. If you're angry and you know it, do not shout. രസമുണ്ടായിരുന്നു അല്ലേ? അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആംഗ്രി ആയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ബഹളമൊന്നും ഉണ്ടാക്കാൻ പാടില്ല. സങ്കടം വന്നാൽ കരയുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ കുറച്ച് ഇമോഷൻസിന്റെ കാര്യം അല്ലെ പറഞ്ഞ. ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ വികാരങ്ങൾ, ഫീലിങ്സ്. അതാണ് നമ്മൾ ദേഷ്യമായിട്ടും സങ്കടമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ കാണിക്കുന്നത് അല്ലെ? അങ്ങനെയാണെങ്കിൽ ഇവിടെ കുറച്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാഠഭാഗത്ത് നമ്മൾ പഠിച്ച കുറെ പേരുടെ സ്വഭാവങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. അവരുടെ ഇമോഷൻസ് ആണ്, സ്വഭാവമല്ല, ഇമോഷൻസ് ആണ്. എന്തൊക്കെയാണ്? കൈൻഡ് ഓണ്ട്. കൈൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? വളരെ സ്നേഹനിധിയായിട്ടുള്ള, എല്ലാവരോടും സഹതാപമുള്ള അല്ലെ, എല്ലാവരോടും കരുണയുള്ള, ദയുള്ള ആളാണ് ആര്? ഓണ്ട്. ഓണ്ടാരും തരും. ഹാപ്പി ഗേൾ, സന്തോഷമുള്ള ഗേൾ. നോട്ടി ബോയ്. നോട്ടി എന്ന് പറഞ്ഞാൽ എന്താ? കുസൃതിക്കാരനായിട്ടുള്ള ബോയ്. ലവിങ് ഫ്രണ്ട്സ്, സ്നേഹമുള്ള സുഹൃത്തുക്കൾ. ആംഗ്രി ഗേൾ, ദേഷ്യമുള്ള പെൺകുട്ടി. ഇനി കുറച്ച് ചിത്രങ്ങൾ കാണിച്ചു തരാം. ഇതിൽ ഏതാണ് മാച്ച് ചെയ്യുന്നത് നോക്കണം. ഓക്കെ, ഫസ്റ്റ് വൺ. യെസ്, അതിൽ നിന്ന് ഏതാ പോയത് നോക്കൂ. ഹാപ്പി ഗേൾ പോയി അല്ലെ? യെസ്, ഇതൊരു ഹാപ്പി ഗേളിന്റെ ചിത്രമാണ്, സന്തോഷമുള്ള പെൺകുട്ടിയുടെ. ഇതോ കുറച്ച് ദേഷ്യക്കാരിയാണ് അല്ലെ? യെസ്, ആംഗ്രി ഗേൾ ആണിത്. അങ്ങനെയാണെങ്കിൽ അടുത്തത് നോക്കാം. ഇതാരാ? യെസ്, ഒരുപാട് തമ്മില് സ്നേഹമുള്ള കൂട്ടുകാരാണ് അല്ലെ? ലവിങ് ഫ്രണ്ട്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇതാരാ? നമ്മുടെ കൈൻഡ് ഓണ്ട്, ദയുള്ള, കരുണയുള്ള ആന്റി അല്ലെ? ഓക്കെ, ഇനിയിപ്പോ അവസാനത്തെ നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം. ആരാ ഇത്? കുസൃതിക്കാരനായിട്ടുള്ള ആൺകുട്ടിയാണ് അല്ലെ? നോട്ടി ബോയ്. അപ്പൊ നമ്മൾ കുറെയൊക്കെ ഇമോഷൻസ് പഠിച്ചു അല്ലെ? ആൾക്കാരുടെ വികാര പ്രകടനങ്ങളൊക്കെ നമ്മൾ കുറെ കണ്ടു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അന്നയ്ക്കും ഇതുപോലെ കുറെ ഇമോഷൻസ് ഒരു ദിവസം ഉണ്ടായി അല്ലെ? അതാണ് നമ്മളിപ്പോ പഠിച്ചത് പേപ്പർ ബോട്ടില്. അവൾ ആദ്യം വളരെ സന്തോഷത്തില് പേപ്പർ ബോട്ടും ഒക്കെ ഒഴുക്കാൻ വന്നതാണ്. പിന്നെ അവൾക്ക് എന്താ? അവനത് തട്ടിയിട്ടപ്പോ അവൾക്ക് ദേഷ്യം വന്നു. ആന്റീന്റെ അടുത്ത് പോയി പറഞ്ഞു. ആന്റി കൊണ്ടു കൊടുക്കാൻ പറഞ്ഞപ്പോ അവള് മടിച്ചു നിന്നു. പക്ഷെ അവസാനം അവര് കൂട്ടുകാരായി, ഹാപ്പിയായി അല്ലെ? ഓക്കെ, അപ്പോ ഇതില് കുറച്ച് ഭാഗം
നമുക്കൊന്ന് ഡയറി ആയിട്ട് എഴുതി നോക്കിയാലോ? ഡയറി എങ്ങനെ എഴുതാ? നമുക്കൊരു ദിവസത്തെ ആണല്ലോ ഡയറി എഴുതുക. ഒരു ദിവസം സംഭവിച്ച കാര്യങ്ങൾ വെച്ചിട്ടാണ് ഡയറി എഴുതുക. ഓക്കെ, അപ്പൊ അന്നയുടെ ഡയറി നമ്മളൊന്ന് ജസ്റ്റ് കുറച്ച് ഭാഗം ഒന്ന് എഴുതി നോക്കാൻ പോവാണ്, ഒരു മോഡലിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനൊന്ന് ഓർഡർ ആക്കിയിട്ട് ഇവിടെ കൊടുത്തു. അപ്പൊ നമ്മൾ ഡയറി എഴുതുമ്പോ ആദ്യം എന്താ എഴുതേണ്ടത്? ഇന്ന് എങ്ങനെയുള്ള ദിവസമായിരുന്നു എന്നാണ് എഴുതേണ്ടത്. അന്നയ്ക്ക് ടുഡേ ഐ ബിക്കം വെരി സാഡ്. അന്ന ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു അല്ലെ ഇന്ന്. അപ്പൊ അന്ന തുടങ്ങിയത് തന്നെ അങ്ങനെയാണ്, ടുഡേ ഐ ബിക്കം വെരി സാഡ്. നമ്മൾ ഡയറി എഴുതുമ്പോ അന്നത്തെ ദിവസം എങ്ങനെയാ? ഹാപ്പി ആയിരുന്നോ, അത്ഭുതകരമായിരുന്നോ, സങ്കടമുള്ളതായിരുന്നോ, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട ദിവസമായിരുന്നോ, അത് പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ. അത് എഴുതിയതിനു ശേഷം അത് ജസ്റ്റ് ഒന്ന് ഓർഡറിൽ അത് നടന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ടുഡേ ഐ ബിക്കം വെരി സാഡ്. ഇന്ന് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. ഐ വാസ് പ്ലേയിങ് വിത്ത് മൈ പേപ്പർ ബോർഡ്സ്. ഞാൻ എന്റെ പേപ്പർ ബോർഡ്സുമായിട്ട് കളിക്കുകയായിരുന്നു. എ ഫാറ്റ് ബോയ് ഓവർടേൺഡ് മൈ ബോർഡ്സ്. ഒരു തടിച്ച ആൺകുട്ടി എന്റെ ബോർഡ്സ് ഒക്കെ മറിച്ചിട്ടു. ഐ ബിക്കേം ആംഗ്രി ആൻഡ് റാൻ ഹോം. എനിക്ക് ഒരുപാട് ദേഷ്യം വന്നു, ഞാൻ വീട്ടിലേക്ക് ഓടിപ്പോയി. മൈ ഓണ്ട് കൺസോൾഡ് മീ. എന്റെ ആന്റി എന്നെ സമാധാനിപ്പിച്ചു. ഓണ്ട് മെയ്ഡ് ന്യൂ ബോർഡ്സ് ഫോർ മീ. ആന്റി എനിക്ക് പുതിയ ബോർഡ്സ് ഉണ്ടാക്കി തന്നു. ഇത്രയും ഭാഗം മാത്രമേ ഡയറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കൂട്ടി ചേർക്കാവുന്നതാണ്. അപ്പൊ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അന്നയുടെ ശരിക്കത്തെ ഡയറി, അന്ന എഴുതിയിട്ടുള്ള ഡയറിയും കൂടി നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് അവൾ എഴുതി വെച്ച്, ഇതിപ്പോ ജസ്റ്റ് നമ്മൾ അന്ന് നടന്ന സംഭവങ്ങൾ ഓർഡർ ആക്കിയതാണ്. ഇതാണ് ശരിക്കും ഡയറി. അപ്പൊ ഡയറിയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ ഓർഡർ ആക്കിയത് കൂടാതെ എന്തൊക്കെയോ കാണുന്നില്ലേ? ഉണ്ട് അല്ലെ? എന്താ? ഫസ്റ്റ് തന്നെ നോക്കൂ, ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഡേറ്റും ദിവസവും കൊടുത്തിട്ടുണ്ട് അല്ലെ? 25/10/2020. ഇത് കഴിഞ്ഞ കൊല്ലത്തെയാണ്. അപ്പോ നിങ്ങൾക്ക് ഇപ്പത്തെ വേണമെങ്കിൽ കൊടുക്കാൻ, ഡേറ്റ് ഡയറിയിലൊക്കെ ഏത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ അതും കൊടുത്തിട്ടുണ്ട്. അന്ന് എന്ത് ദിവസമായിരുന്നു? സൺഡേ. അപ്പൊ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ഡയറി എഴുതുകയാണെങ്കിലും അന്നേ ദിവസത്തെ ഡേറ്റും അതെന്ത് ദിവസമായിരുന്നു, സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, അതും നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. ഓക്കെ, അത് ആരും മറക്കരുത്. അതുപോലെ പിന്നെ നോക്കൂ, ഇവിടെ എന്താ കൊടുത്തിരിക്കുന്നത് കണ്ടോ? നമ്മളിപ്പോ കത്തൊക്കെ എഴുതാറുണ്ട് അല്ലെ? അതുപോലെ ഡിയർ ഡയറി. നമ്മൾ ഡയറിനോട് പറയല്ലേ ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന്. അപ്പൊ ഡിയർ ഡയറി എന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ ഡയറിക്ക് പേരൊക്കെ ഇടാട്ടോ. അപ്പൊ ഒരു പേരിട്ടിട്ട് ഡിയർ ആ പേര് ഒക്കെ കൊടുക്കാവുന്നതാണ്. ഓക്കെ, ആ രണ്ട് കാര്യങ്ങൾ എന്തായാലും എഴുതണം. അതിനുശേഷം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ടിങ് എങ്ങനെയാവണം? നമ്മളെ ദിവസം എങ്ങനെയായിരുന്നു? ഇവിടെ ടുഡേ ഐ ബിക്കം വെരി സാഡ്. ഇന്ന് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെയാണ് അന്നയുടെ ഒരു ഡയറി ഉള്ളത്. അപ്പൊ ഒരു ഡയറി എങ്ങനെ എഴുതണം എന്നിപ്പോ നമുക്ക് മനസ്സിലായി അല്ലെ? ഡേറ്റ് വേണം, ദിവസം വേണം, അതുപോലെ ഡയറി, ഡിയർ ഡയറി. ഡയറിക്ക് വേണമെങ്കിൽ ഒരു പേര് കൊടുക്കാം. അതില് നമ്മുടെ ഈ ഒരു കുട്ടിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? ആൻ ഫ്രാങ്ക് എന്നാണ് ഈ കുട്ടിയുടെ പേര്. ഹിറ്റ്ലർ ഒരു ഏകാധിപതിയായിരുന്നു, ദുഷ്ടനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ? ജൂതന്മാരെയൊക്കെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളതാണ് ഹിറ്റ്ലർ. അപ്പോ ആ ഒരു സമയത്ത് അനുഭവിച്ച ഒരുപാട് കഷ്ടപ്പാടുകളും രണ്ടാം ലോക മഹായുദ്ധത്തെ കുറിച്ചും ഒക്കെ പുറം ലോകം അറിഞ്ഞത് ഈ പെൺകുട്ടിയുടെ ഡയറിയിൽ നിന്നാണ്. അവളെല്ലാം ഡയറിയിൽ കുറിച്ചു വെക്കുമായിരുന്നു. ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ എന്നൊരു പുസ്തകം തന്നെയുണ്ട്. അപ്പൊ അതില് അവളുടെ ഡയറിയെ വിളിച്ചിരുന്നത് കിറ്റി എന്നാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഡിയർ ഡയറി എന്ന് പറഞ്ഞില്ലേ, അവൾ എഴുതാറ് ഡിയർ കിറ്റി എന്നാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറിക്ക് പേരുകൾ കൊടുക്കാം. ഡയറി എഴുതി അന്നന്ന് നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഡയറിയിൽ എഴുതേണ്ടത്. അല്ലാതെ ഇപ്പൊ നമ്മൾ എപ്പോഴും എഴുതുന്ന പോലെ ഇപ്പൊ മലയാളത്തിൽ ഡയറി എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ രാവിലെ എണീച്ചു, പല്ല് തേച്ചു, കുളിച്ചു, ഇങ്ങനെയൊന്നും എഴുതേണ്ട ആവശ്യമില്ല. അന്ന് നടന്ന പ്രധാന കാര്യങ്ങൾ, ഈ ദിവസം എങ്ങനെയായിരുന്നു, എന്തൊക്കെയാണ് പ്രധാനമായിട്ടും നടന്നത്, ആ കാര്യങ്ങൾ മാത്രം എഴുതിയാൽ മതിയാവും. ഓക്കെ, പിന്നെ അവസാനം ഒരു നല്ല രീതിയിൽ ഡയറി അവസാനിപ്പിക്കാൻ, നാളത്തേക്ക് ഒരു നല്ല പ്രതീക്ഷ നൽകിക്കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പൊ ഒരു ഡയറിനെ കുറിച്ച് നമ്മൾ കുറെ കാര്യങ്ങൾ അറിഞ്ഞു അല്ലെ? എങ്കിൽ നമ്മളിപ്പോ അന്നയുടെ ഡയറി കണ്ടു. അതേപോലെ അന്നയുടെ കൂടെ ഉണ്ടായിരുന്ന ആളല്ലേ നമ്മുടെ ഫാറ്റ് ബോയ്. നമുക്ക് നമ്മുടെ ഫാറ്റ് ബോയുടെ ഡയറി ഒന്ന് എഴുതി നോക്കിയാലോ? അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ഒന്ന് ആ പാട്ടൊന്ന് നന്നായിട്ട് പാടി ആസ്വദിക്കാനാണ്. അത് നമ്മൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഇനി അന്നയുടെ ഡയറി അത് തന്നിട്ടുണ്ട്, അത് നമ്മൾ എഴുതി. ഇനി നിങ്ങളുടെ ഡയറി സ്വന്തമായിട്ട് എഴുതാൻ തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നൊരു ദിവസമല്ല, ഇന്ന് മുതൽ ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും നിങ്ങളുടെ ഡയറി നിങ്ങൾ എഴുതാൻ തുടങ്ങണം. ഓക്കെ, ഓരോരുത്തർക്കും പല പല കാര്യങ്ങളായിരിക്കും ലൈഫിൽ സംഭവിക്കുക. നിങ്ങളുടെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സിന്റെ ആയാലും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കും അല്ലെ? അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഡയറി എഴുതാൻ. നമുക്കിനി ഫാറ്റ് ബോയുടെ ഡയറി കൂടി ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഡയറി എന്ന് ഞാൻ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്.
സ്പെല്ലിങ് ചെറിയൊരു തെറ്റുണ്ട് കേട്ടോ. DI ആണ് കേട്ടോ, DIARY ആണ് ഡയറി, DI. മറ്റ് ഈ A കഴിഞ്ഞിട്ട് I ഇട്ടാല് അത് വേറെ ഡയറിയാണ്, അത് വേറെ ഒരു മീനിങ് ആണ് വരിക. ഓക്കെ, അപ്പൊ നമുക്ക് ഡയറി ഡിയർ ഫ്രണ്ട്, ഞാൻ ഫ്രണ്ട് എന്നാ പറഞ്ഞത് ഡയറിനെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഒരു ഡേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ടുഡേ ഐ ബിക്കേം വെരി ഹാപ്പി. നമ്മുടെ ഫാറ്റ് ബോയ് ഹാപ്പി ആവാ ചെയ്തത്. കാരണം എന്താ? ഐ ഗോട്ട് എ ന്യൂ ഫ്രണ്ട്, എനിക്കൊരു പുതിയ ഫ്രണ്ടിനെ കിട്ടി. ഹെർ നെയിം ഈസ് അന്ന, അവളുടെ പേര് അന്ന എന്നാണ്. ബട്ട് വെൻ ദ ഫസ്റ്റ് ടൈം ഐ സോ ഹെർ, പക്ഷെ അവൾ ആദ്യമായിട്ട് കണ്ടപ്പോ ഐ ബിഹേവ് വെരി റൂഡ് ടു ഹെർ, അവളോട് ഞാൻ പെരുമാറിയത് വളരെ ക്രൂരമായിട്ട് അല്ലെങ്കിൽ നല്ലതായിട്ടല്ല. വെൻ ഐ സോ ഹെർ, ഞാൻ അവളെ കണ്ടപ്പോ ഷി വാസ് ഫ്ലോട്ടിംഗ് എ പേപ്പർ ബോട്ട്, അവളൊരു പേപ്പർ ബോട്ട് ഒഴുക്കി കളിക്കായിരുന്നു. ഐ പൗൺസ്ഡ് അപ്പോൺ ഇറ്റ് ആൻഡ് റാൺ അവേ, ഞാൻ അതിന് മുകളിലേക്ക് ചാടി വീണു, എന്നിട്ട് ഓടിപ്പോയി. ടു മൈ സർപ്രൈസ് the girl came back and gave me a couple of paper boats. പക്ഷെ എന്നെ സർപ്രൈസ് ചെയ്തുകൊണ്ട്, അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൾ തിരിച്ചു വരികയും എനിക്ക് കുറച്ച് പേപ്പർ ബോട്ട്സ് തരികയും ചെയ്തു. ഐ ഫീൽ ഗിൽറ്റി, എനിക്ക് എന്നെ കുറിച്ച് ആലോചിച്ചിട്ട് തന്നെ മോശമായി തോന്നി. വൈ ഡിഡ് ഐ ഡിസ്ട്രോയ് ഹെർ ബോട്ട്, ഞാൻ എന്തിനാ അവളുടെ ബോട്ട് നശിപ്പിച്ചത്? ഞാൻ നശിപ്പിച്ചിട്ട് അവൾ എനിക്ക് കൊണ്ടു തന്നല്ലേ. അപ്പൊ അവനോട് തന്നെ ഒരു തെറ്റ്, ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്നവന് തോന്നി. ദെൻ വൺ സ്ട്രേഞ്ച് തിങ് ഹാപ്പൻ, പിന്നെ ഒരു വല്ലാത്തൊരു കാര്യം സംഭവിച്ചു. അന്ന വാസ് ലോഞ്ചിങ് ഹെർ പേപ്പർ ബോട്ട്സ്, ഇവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ലാഫിംഗ് അല്ല ലോഞ്ചിങ് ആണ്. അന്ന വാസ് ലോഞ്ചിങ് ഹെർ പേപ്പർ ബോട്ട്, അന്ന അവളുടെ പേപ്പർ ബോട്ട് ലോഞ്ച് ചെയ്യായിരുന്നു. ദ ബോട്ട്സ് കോട്ട് ഇൻ മഡ്, ആ ബോട്ട് എന്ത് ചെയ്തു? മൺകൂനയിൽ കുടുങ്ങിപ്പോയി. ഐ ജംപ്ഡ് ഇൻ ടു ദ സ്ട്രീം ആൻഡ് പുൾഡ് ദ ബോട്ട് ആൻഡ് ഗേവ് ഇറ്റ് ടു ഹെർ, ഞാന് സ്ട്രീമിലേക്ക് ചാടി അത് വലിച്ച് അവൾക്ക് കൊടുത്തു. ഷീ ബിക്കം വെരി ഹാപ്പി, അവൾ ഒരുപാട് സന്തോഷിച്ചു. വി പ്ലേഡ് ടുഗെദർ വിത്ത് ദ പേപ്പർ ബോട്ട്സ്, ഞങ്ങൾ ആ പേപ്പർ ബോട്ട്സ് വെച്ച് കളിച്ചു. താങ്ക് ഗോഡ്, ദൈവത്തിന് നന്ദി. ഐ ഗോട്ട് എ ഗുഡ് ഫ്രണ്ട് ടുഡേ, എനിക്കിന്നൊരു നല്ല കൂട്ടുകാരിയെ കിട്ടി, അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിനെ കിട്ടി. ഓക്കെ, അപ്പൊ നമ്മുടെ ഫാറ്റ് ബോയെ സംബന്ധിച്ചിടത്തോളം അവന് നല്ലൊരു കൂട്ടുകാരിയെ കിട്ടിയ ഒരു നല്ല ദിവസമായിരുന്നു. ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ ഡയറി എഴുതാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ തുടങ്ങണം കേട്ടോ. ഓക്കെ, അപ്പൊ വീഡിയോ ഒക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. പേപ്പർ ബോട്ട്സിൽ ഇനി നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇനിയും വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും വീഡിയോസ് ആയിട്ട് വരാനുള്ള പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.